ഗൈസ്, ഇന്ന് നടന്ന ബാംഗ്ലൂർ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ലാസ്റ്റ് മിനിറ്റുകളിൽ വന്നൊരു ഗോളിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ ഇലവനിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളുമായിട്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ജിക്സൺ സിംഗിന്റെ പകരം ഡാനിഷ് ഫറൂഖും അതുപോലെ തന്നെ രാഹുൽ കെപിയുടെ പകരം നിഹാൽ സുധീഷിനെയുമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വിന്നിംഗ് ഇലവൻ ലഭിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് എന്തിനു ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയെന്ന് തന്നെയാണ് ആരാധകരോട് ചോദിക്കാനുള്ളത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ മികച്ച ഒരു പ്രകടനവും ഒരു വിന്നിംഗ് ഇലവനും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചതായിരുന്നു. ഈ ഇലവനിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രധാനപ്പെട്ട താരങ്ങളായ രാഹുൽ കെപിയെയും അതുപോലെ തന്നെ ജിക്സൺ സിംഗിനെയും മാറ്റിയിട്ടുണ്ടായിരുന്നത്. ജിക്സൺ സിംഗിനെ മാറ്റിയതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ തിരിച്ചടിയായത്. നിഹാൽ സുധീഷ് ഈ മത്സരത്തിൽ മികച്ച പ്രസംഗവും കാര്യങ്ങളും എല്ലാം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന്റെ പ്രസൻസ് തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു പ്രസിംഗ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലേ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഐമൻ വന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ക്രിയേറ്റീവ് പ്ലേ കാണുവാൻ സാധിച്ചു. മാത്രമല്ല, ഐമൻ, ജിക്സൺ സിംഗ്, രാഹുൽ കെ പി എല്ലാവരും തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സെക്കൻഡ് ഹാഫിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻഡ് ചെയ്യുക, കിട്ടുന്ന അവസരം മുതലാക്കുക എന്ന രീതിയിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇരു ടീമുകളും 0-0 തുല്യമായിട്ട് പിരിഞ്ഞു. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴായിരുന്നു കൂടുതൽ ഇന്റൻസീവ് ആയിട്ടുള്ള പ്ലേ നമ്മുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടു ഗോളെങ്കിലും ബാംഗ്ലൂരിന് സ്കോർ ചെയ്യേണ്ട അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗോവയുമായിട്ട് വിജയിച്ച കേരള ബ്ലാസ്റ്റേഴ്സിനെയും ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പടി താഴേക്ക് പോയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ബോക്സിലേക്ക് വളരെ 6-yard ബോക്സിലേക്ക് എത്താനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്ന കാഴ്ചയെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ ഹാഫിൽ വളരെ ഇന്റൻസീവ് ആയിട്ടുള്ള പ്ലേ കാഴ്ചവെക്കാൻ സാധിച്ചെങ്കിലും ആ ഗോൾ എന്ന ഉറപ്പിക്കാൻ സാധിക്കുന്ന ആ ഒരു ഫൈനൽ ടച്ചിലേക്ക് എത്താനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ എവേ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മഞ്ഞപ്പട അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി, ഇവരുടെ ഫാൻസിനെ ഒരു കൈയ്യടി നമ്മൾ നൽകണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇത്രയും ദൂരം കേരളത്തിൽ നിന്ന് വന്ന ആരാധകരുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ കളി കാണാൻ വന്നിട്ടുള്ള മലയാളികളും ഈ കൂട്ടത്തിലുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യാൻ വന്ന ഈ ഹ്യൂജ് നമ്പർ ഓഫ് ഫാൻസിനെ ഒരു ബിഗ് താങ്ക്സ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ തോൽവിക്ക് കാരണമായിട്ടുണ്ടായിരുന്നത് അവരുടെ ഗോൾ സ്കോറായിട്ടുണ്ടായിരുന്നത് ഹാവി ഹെർണാണ്ടസ് ആണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു മികച്ചൊരു ഗോളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് മാർക്ക് ചെയ്യേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ മില്ലോ സുദിങ്കിച്ച് എന്ന് പറയുന്ന ഡിഫൻഡർ ആയിരുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു ഗോൾ വന്ന സമയത്ത് ചെറിയൊരു ഡിഫൻസീവ് ലാക്ക് നമുക്ക് ആ താരത്തിന് മാർക്ക് ചെയ്യാതെ പോകുന്ന കാര്യവും കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത മത്സരത്തിൽ മികച്ചൊരു പ്രകടനമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണാമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെ കൊച്ചിയിലാണ് നടക്കേണ്ടി പോകുന്നത്. എന്തായാലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ എപ്പോഴും കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഇന്ത്യൻ ഫുട്ബോൾ ആൻഡ് കേരള ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ കേട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.